ഹലോ ഫ്രണ്ട്സ്, വണ്ടി മാരുതി വാഗണർ 2013 മോഡൽ വണ്ടിയാണ്. കെ സീരീസ് വണ്ടിയാണ്. ഇതിൽ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഒട്ടും തന്നെ സ്റ്റാർട്ടാകുന്നില്ല. വണ്ടി ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. ഓടിക്കൊണ്ടിരുന്ന 2-3 പ്രാവശ്യം ടെമ്പറേച്ചർ കയറി വണ്ടി ഓഫായിട്ടുണ്ട്. അങ്ങനെയാണ് കംപ്ലൈൻ്റ് ആയിരിക്കുന്നത്. ഹെഡ് ഗാസ്കറ്റ് പോയതാണ് കംപ്ലൈൻറ്റ്. ഇപ്പോൾ ഹെഡ് ഗാസ്കറ്റ് പോയാൽ നമ്മൾ കുറച്ച് നേരം നിർത്തിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് വണ്ടി ഒട്ടും തന്നെ സ്റ്റാർട്ടാകുന്നില്ല. നമ്മൾ റേഡിയേറ്ററിൽ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ഇറങ്ങി പോകുന്നുണ്ട്, പക്ഷേ താഴെ എവിടെ ലീക്കുമില്ല. അതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ടെമ്പറേച്ചർ കയറാനുള്ള കംപ്ലയിൻറ്റ് എന്താണ് എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞിട്ട് വണ്ടി ഫുള്ളായിട്ട് നമുക്ക് ചെയ്യും വേണം. ഇതിലിപ്പോൾ കംപ്ലയിൻറ്റ് എൻജിനിൽ ഫുള്ളായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളിപ്പോൾ അഴിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ സിലിണ്ടറിൽ കംപ്ലീറ്റും വെള്ളം കയറിക്കും. വെള്ളം നോക്കി 3 സിലിണ്ടറിലും കംപ്ലീറ്റ് ആയിട്ട് വെള്ളം കയറിക്കണം. അതാണ് നമ്മൾ ഈ റേഡിയേറ്ററിൽ വെള്ളം ഒഴിക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എൻജിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. വെള്ളത്തിൻ്റെ അംശങ്ങൾ സിലിണ്ടറിൻ്റെ അകത്തേക്കാണ് നമ്മളിപ്പോൾ ഒഴിക്കുന്ന കൂളൻ്റ് മൊത്തം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഹെഡ് ഗാസ്കറ്റ് അതിനകത്ത് വീക്കായിട്ടുണ്ട്. ചെറിയൊരു വീക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ സിലിണ്ടറിൻ്റെ അകത്തേക്ക് വെള്ളം ഒരിക്കലും കയറില്ല. എന്താ വെച്ചാൽ കംപ്രഷൻ ഔട്ടാവും. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ റേഡിയേറ്ററിൽ കൂടെ ബബിൾസ് വരും. കംപ്രഷൻ ഒരിക്കലും വെള്ളം അങ്ങോട്ട് പോകില്ല. ഇത് അത്രത്തോളം കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വെള്ളം കംപ്ലീറ്റ് ഇതിനകത്തേക്ക് കയറുന്നത്. എന്താണെന്ന് വെച്ചാൽ ഹെഡ് ഗാസ്കറ്റ് ക്രാക്ക് ആയിട്ടുണ്ടാവും. ക്രാക്ക് ആകുമ്പോഴാണ് ഇതിനുള്ളിലേക്ക് കയറുന്നത്. ഉള്ളിലേക്ക് വെള്ളമല്ല. എന്നാലും നമുക്ക് ഡിസ്പാനൽ ചെയ്യാം. ഫുള്ളായി അയച്ചിട്ട് എന്താ കംപ്ലൈൻറ്റ് എന്നുള്ളത്. അപ്പോൾ വാഗണറിൻ്റെ ഹെഡ് ഇറക്കി പുറത്ത് വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് വെള്ളം കയറിയിട്ടുണ്ട്. കംപ്ലീറ്റ് വെള്ളം കയറി. ഇതൊക്കെ ചളിയായിരിക്കും അല്ലേ. കംപ്ലീറ്റ് വെള്ളം കയറിയിരിക്കുക ഫുള്ളും 3 സിലിണ്ടറിലും. ഏറ്റവും സെൻട്രൽ സിലിണ്ടറിലാണ് കൂടുതലും കംപ്ലൈൻ്റ് ആയിരിക്കുന്നത്. ഹെഡ് ഗാസ്കറ്റ് പോയി തന്നെയാണ് ഈ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. ഓറ് ടെമ്പറേച്ചർ ആയിട്ടാണ് ഈ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. ഇതെന്തായാലും നമുക്ക് ലേത്തിൽ കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യും. അത് വേണ്ട, അത് നമുക്ക് ക്യാമറയിട്ട് ക്ലീൻ ചെയ്താൽ കറക്റ്റ് ആവുന്നുള്ളൂ. ഇത് ഹെഡ് എന്തായാലും നമുക്ക് ഫുള്ളായിട്ട് പണിതെടുക്കേണ്ടി വരും. 2 സിലിണ്ടറിലാണ് കൂടുതലും കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വാഗണറിൻ്റെ സിലിണ്ടർ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ പേപ്പറിട്ട് പക്കയായിട്ട് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റും സെക്കൻഡുമാണ് മെയിനായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഹെഡ് ഗ്യാസ്കറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഗ്യാസ്കറ്റ് വെച്ചിട്ട് ഹെഡ് സെറ്റ് ചെയ്യാം. അപ്പോൾ വാഗണറിൻ്റെ വർക്ക് ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ട് ഏകദേശം ഒരു 3-4 മണിക്കൂറായി. ലീക്കോ കാര്യങ്ങളൊന്നുമില്ല, പക്ക തന്നെയാണ്. അപ്പോൾ അതിൽ മെയിനായിട്ട് കംപ്ലയിൻ്റ് ഉണ്ടായിരുന്ന ഹെഡ് ഗ്യാസ്കറ്റ് പോയതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഈ വെള്ളം കുറഞ്ഞിട്ടും ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ വെള്ളം ടോപ്പപ്പ് ചെയ്ത് ഓടിച്ചതിൻ്റെ പ്രശ്നമാണ് ഇത്രയും പ്രശ്നം വന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ ചെറിയൊരു പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. അതോട് കൂടിയിട്ട് തീർക്കാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. മൊത്തത്തിൽ എന്താ പറയുക, വണ്ടി കെട്ടി വലിച്ച് കൊണ്ടുവരേണ്ട അവസ്ഥയൊക്കെ ആയിപ്പോയി. ഇപ്പോൾ വെള്ളം കുറഞ്ഞു പോകണം. ഹെഡ് ഗ്യാസ്കറ്റ് പോയിട്ട് തന്നെയാണ് ആ കംപ്ലയിൻറ്റ് വന്നിരിക്കുന്നതിന്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇതിനകത്ത് ഹെഡ് ഗ്യാസ്കറ്റ് മാറ്റി. അതുപോലെ തന്നെ പിസ്റ്റണോ റിങ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്ത് പക്കയായിട്ട് കയറ്റിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളെല്ലാം പക്ക തന്നെയാണ്. സ്മൂത്തായിട്ട് റൺ ആവുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളെല്ലാം എന്താ പറയുക, ഒറ്റയടിക്ക് പിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഈ റെസ്റ്റൊക്കെ വരുമ്പോൾ കംപ്രഷൻ ഔട്ടാകുമ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നങ്ങൾ, മിസ്സിങ് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. ഇതൊന്നുമില്ല. എന്ന് വെച്ചാൽ പിസ്റ്റൺ ഷേക്കോ കാര്യങ്ങളൊന്നും നമ്മൾ കറക്റ്റായിട്ട് പേപ്പറൊക്കെ ഇട്ട് ഓയിലിട്ടിട്ടാണ് നമ്മൾ കയറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടോ ഇല്ല. ഇനിയിപ്പോൾ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓടിച്ചിട്ടില്ല. 4-5 മണിക്കൂർ റണ്ണിങ്ങിൽ മാത്രമേ ഇട്ടുള്ളൂ. വണ്ടി ഓടിച്ചിട്ട് അതിൻ്റെ പെർഫോമൻസും കൂടെ നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മുടെ വാഗണറിൻ്റെ വർക്ക് ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്തത് ഹെഡ് വർക്കാണ് ചെയ്തത്. കംപ്ലീറ്റ് ആയിട്ടുള്ള ഹെഡ് വർക്ക് ചെയ്തിട്ട് പിസ്റ്റൺ റിങ്സ് ഒന്നും ചെയ്തില്ല. അതൊക്കെ നമ്മൾ പേപ്പർ ഇട്ട് റെഡി ആക്കിയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓടിക്കുമ്പോൾ പക്ക സ്മൂത്ത് തന്നെയാണ് വണ്ടി. പക്ക സ്മൂത്താണ് വണ്ടി. ഒരു മിസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ക നോർമലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്നുവെച്ചാൽ സൈലൻസറിൽ അത്രത്തോളം വെള്ളം അതിനകത്തുണ്ട്. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം അടഞ്ഞിട്ടേ പിന്നെ കുറച്ച് കഴിഞ്ഞ റേസ് ചെയ്ത് പിടിച്ചിട്ടാണ് സ്റ്റാർട്ടായി തന്നെ. അതിൽ നിന്ന് ഒരു എന്താ പറയുക, ഒരു 10-20 ലിറ്റർ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് സൈലൻസറിന് ഫുള്ളായിട്ട് വന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒഴിക്കുന്ന വെള്ളം മൊത്തം സൈലൻസറിൻ്റെ ഉള്ളിലേക്കാണ് പോയിരിക്കുന്നത്. സിലിണ്ടറിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മൾ എക്സോസ്റ്റിലേക്ക് തള്ളുമ്പോൾ ആ വെള്ളത്തോട് കൂടിയിട്ടാണ് ആ ബാക്കിലേക്ക് തള്ളിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? 2
അപ്പോൾ അത് ഇത്തിരി കുറച്ചും കൂടെ പോകാനുണ്ട് വെള്ളം. അത് ഇനിയിപ്പോൾ റണ്ണിങ്ങിൽ വിട്ടാൽ തന്നെ കുറച്ച് പോവുള്ളൂ. റണ്ണിങ് കുറച്ച് നേരം ഒരു 2-3 മണിക്കൂർ ഓടിയ അല്ലെങ്കിൽ ഒരു 10-20 കിലോമീറ്റർ ഓടിയാൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അത് പൊക്കോളും. മിസ്സിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല, പക്കയായിട്ട് തന്നെ റണ്ണാവുന്നുണ്ട്. നമുക്ക് ഈ വർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ സസ്പെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കമ്പനിയിൽ സർവീസ് ചെയ്ത വണ്ടിയാണ്, അതുകൊണ്ട് ആ വക വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു നമുക്ക് ഹെഡിൻ്റെ വർക്ക് മാത്രമേ ഇതിനകത്ത് ഉള്ളൂ. ഇതിൻ്റെ പെട്രോളിൻ്റെ പമ്പിന് ചെറിയൊരു നോയ്സ് ഹെവി ആയിട്ട് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നേരത്തെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മോട്ടർ മാത്രം മാറുകയാണെന്നുണ്ടെങ്കിൽ ഈ സൗണ്ട് കൂടുതലായിട്ട് വരും. അസംബ്ലിയായിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി ജെനുവിൻ വരുന്നതിൽ അത്ര വലിയ സൗണ്ട് വരില്ല. പിന്നെ വീക്കായാലും ആ ഒരു സൗണ്ട് വരും. ആ ചെറിയൊരു നോയ്സ് വരുന്നുണ്ട് ഇതിനകത്ത്. പെട്രോളും കുറവാണ്. എപ്പോഴെങ്കിലും വണ്ടികൾക്കൊക്കെ പെട്രോൾ മെയിൻറ്റെയിൻ ചെയ്ത് ഈ മിന്നിക്കാതെ ഓടിക്കാൻ നോക്കുക. പിന്നെ അതുപോലെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് എന്ന് വെച്ചാൽ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ ഒരു കുറച്ച് ഡീസലോ പെട്രോളോ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് അടിച്ചിട്ട് വേണം കൊണ്ട് കൊടുക്കുക. എത്ര വണ്ടി എന്നറിയാം, നമ്മൾ വഴിയിൽ നിൽക്കുന്ന ടെസ്റ്റ് ഡ്രൈവ് നമുക്കിതിൽ എത്ര പെട്രോൾ ഉണ്ട് എന്താണെന്നുള്ള കണ്ടീഷനൊന്നും അറിയില്ല. നമ്മളെടുത്ത് ടെസ്റ്റ് ഡ്രൈവിന് പോകുമ്പോൾ വഴി നിൽക്കും പെട്രോൾ കഴിഞ്ഞിട്ട്. ആ ഒരു അവസ്ഥ പലപ്പോഴും എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും വർക്ക്ഷോപ്പ്, ഏത് വർക്ക്ഷോപ്പിലേക്കാണെന്ന് തരും എവിടെയാണെങ്കിലും ശരി, കൊണ്ടുവിടുമ്പോൾ ഒരു 10-500 ഡീസലൊക്കെ കരുതിയിട്ട് വേണം വിടാനായിട്ട്. എന്താ വെച്ചാൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് നേരം ഇടണം, അതുപോലെ ഓടിച്ച് നോക്കണം. അങ്ങനെ വരുമ്പോൾ എങ്ങനെ ഒരു 5 ലിറ്റർ ഡീസലും അല്ലെന്നുണ്ടെങ്കിൽ ഒരു 4 ലിറ്റർ പെട്രോളൊക്കെ നമുക്ക് കത്തും ആവശ്യം വരും. എഞ്ചിൻ വർക്കിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി വരും. അപ്പോൾ അതുമ്പോൾ ഇതിലിപ്പോൾ മിന്നിക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ ചെറിയൊരു മിസ്സിങ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എന്ന് വെച്ചാൽ പെട്രോളിൻ്റെ കേട്ടോ, അല്ലാതെ വേറെ ഇല്ല. പെട്രോളിൻ്റെ ഒരു മിസ്സിങ് പോലെ ഉണ്ട്. അപ്പോൾ വർക്ക് എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചെയ്ത ഭാഗമെല്ലാം പക്ക കറക്റ്റ് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.